ഹായ് ഫ്രണ്ട്സ്, സോനു ഫാബ്രിക്കേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെയ്യുന്നത് മോസ്കിറ്റോ വിൻഡോസിൻ്റെ വർക്കാണ്. അപ്പോൾ ഈ വർക്കിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വർക്ക് എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമ്മൾ നേരെ വർക്കിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ സെക്ഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻ്റ് എടുക്കുമ്പോൾ നമ്മൾ ഇന്നർ അളവെന്ന് ഓരോ ഇഞ്ച് കൂട്ടിയിട്ടിട്ടാണ് നമ്മളിവിടെ ഫ്രെയിം കട്ട് ചെയ്യുന്നത്. അപ്പോൾ 49.5 നമുക്കിവിടെ അളവ് വന്നിരിക്കുന്നത്. പിന്നെ വിക്തിൽ 16.75. അപ്പോൾ നമ്മൾ ഹൈറ്റിൽ 1 ഇഞ്ച് കൂട്ടിയിട്ടാൽ 50.5, വിക്തിൽ 16.75 17.75 വരും. അപ്പോൾ ഇനി ഫ്രെയിം കട്ട് ചെയ്യാണ്. അപ്പോൾ 3 കളറ് ഫ്രെയിമിലായിട്ടാണ് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഗോൾഡൻ ബ്രൗണ്, മെറൂണ്, ബ്ലാക്ക് കളറ്, അങ്ങനെ ഈ 3 കളറിൽ നമ്മളിവിടെ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഫ്രെയിമിൻ്റെ വർക്ക് ഫുള്ളായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്, ബാക്കി സൈറ്റിൽ ചെയ്യുന്ന വർക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ഫ്രെയിമിൻ്റെ കട്ടിങ് കഴിഞ്ഞ് ഇനി ഇതിൽ കോർണർ വെച്ചെടുക്കുകയാണ്. അപ്പോൾ PVC ഒരു കോർണറാണ് ഇതിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. 1/8 റിബിറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കോർണർ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഫ്രെയിം സെറ്റ് ചെയ്തെടുക്കുകയാണ്. 1/8 റിബിറ്റ് വെച്ചിട്ട് തന്നെയാണ് ഫ്രെയിം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രെയിം സെറ്റിങ് കഴിഞ്ഞ് ഇനി ഇതിൻ്റെ സെൻറ്റർ നെറ്റിടുമ്പോൾ ബെൻഡായി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സെക്ഷൻ കൂടി നമ്മൾ സെൻറ്ററിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നെറ്റിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ SS നെറ്റ് തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് എൻഡിൽ നമ്മൾ ഫസ്റ്റ് തന്നെ റബ്ബർ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് കറക്റ്റായിട്ടുള്ളൊരു എൻഡിൽ നിന്ന് നമ്മൾ ഫസ്റ്റിൽ ഇതിൽ റബ്ബർ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ 3 സൈഡും ഈ വീല് വെച്ചിട്ടൊന്ന് ട്രാക്കിലേക്ക് നെറ്റിനെ ഇറക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നെറ്റിനെ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്തിട്ട് നമ്മൾ കത്രിക വെച്ചിട്ട് നെറ്റിനെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ശേഷമാണ് എന്നിട്ട് പിന്നെ ബാക്കി 3 സൈഡും റബ്ബർ ബീഡിങ് ഇട്ടിട്ട് സെറ്റ് ചെയ്യുന്നത്.
ഈ മസ്കിറ്റോയുടെ നെറ്റ് അലുമിനിയത്തിലും നൈലോണിലും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് SS-ൻ്റെ നെറ്റാണ്. SS-ൻ്റെ നെറ്റ് ഫ്രെയിമിൽ ചെയ്തെടുക്കാം. ഫസ്റ്റിൽ ചെയ്യുമ്പോൾ കുറച്ച് റിസ്ക് തോന്നും. ഒരു രണ്ട് മൂന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ നെറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞ് ഇനി വീണ്ടും ഈ വീല് വെച്ചിട്ട് നമ്മളിതിനൊന്ന് റീസെറ്റ് ചെയ്തിട്ട് റബ്ബർ ബീഡിങ് ഇട്ട് കൊടുക്കുകയാണ്. നെറ്റ് നമ്മൾ കറക്റ്റ് ഫിനിഷിങ്ങിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ ഹിഞ്ചസ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു PVC-യുടെ ഹിഞ്ചസ്സാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിൽ ചെറിയൊരു ബിറ്റ് ഇട്ടിട്ട് തുളച്ചിട്ട് നമ്മൾ നേരെ 4x13 സ്ക്രൂവാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ കുറച്ചധികം നെറ്റിൻ്റെ വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ഭാഗമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇനി സൈറ്റിൽ ഫിറ്റ് ചെയ്യണതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു രണ്ട് വിൻഡോ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇഞ്ചസിൽ 6x19 സ്ക്രൂവാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ കറക്റ്റായിട്ട് അരഞ്ച് വെച്ചിട്ട് 4 പുറം ക്ലിയർ ആക്കിയതിന് ശേഷം ഇത് ഡയറക്റ്റ് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യണ വർക്കൊന്നും നമ്മൾ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ തൊട്ടന്നെ നമ്മൾ അടുത്തൊരു റൂമിൽ ഒരു 3 കള്ളിയിൽ സെൻറ്ററിൽ മാത്രമായിട്ട് ഒരു വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹിഞ്ചസ് വരുന്നത് നമുക്കിത് ഊരിയെടുത്തിട്ട് വാഷ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലാണ്. ഇനി നമുക്ക് കിച്ചൻ്റെ ഈ ഗ്രില്ലിട്ട ഭാഗത്താണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ഫുള്ളായിട്ട് നെറ്റ് ഫിക്സഡായിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്കുള്ള നെറ്റ് നമ്മൾ ഷോപ്പിൽ നിന്ന് ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇനി ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൽ 1/8 ബിറ്റ് ഇട്ടിട്ട് ഹോൾസ് അടിച്ചെടുത്തിട്ട് നമ്മൾ ബാക്കിൽ വരുന്ന ആ ഫ്രെയിമിലേക്ക് ഡയറക്റ്റ് സ്ക്രൂ ചെയ്യുകയാണ്. അപ്പോൾ ഇത് സെൽഫ് ത്രെഡ് സ്ക്രൂ ആണ് ചെയ്യുന്നത്.
അപ്പോൾ ഡോറിലേക്കുള്ള ഫ്രെയിമും കൂടെ ഇനി നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷിംഗ് ആയി. അപ്പോൾ ഡോറിൻ്റെ ഓടാമ്പിൽ വരുന്ന ഭാഗത്ത് നമ്മളിവിടെ ഒരു ACP ഷീറ്റ് വെച്ച് അടിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വർക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. ആരെങ്കിലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം വർക്കുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിലും നല്ലൊരു കണ്ടൻറ്റുമായി വീണ്ടും കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.